ഹലോ, യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവരാരാണ് അല്ലേ? യാത്ര ചെയ്യാനുള്ള കാരണങ്ങൾ പലതാണെങ്കിലും അതൊരു ഉന്മേഷമുള്ള ഒരു അനുഭവമാണ് അല്ലേ? വീട്ടിലിരുന്ന് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കാൻ കഴിയുന്ന ഒരു അനുഭവമാണ് യാത്ര. യാത്ര ചെയ്യുമ്പോൾ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാം. അങ്ങനെ ഞാൻ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുകയാണ് കേട്ടോ ട്രെയിനിലൂടെ. അപ്പം ഞാൻ പോകുന്നത് പാലയിലേക്കാണ്. ഇന്നലത്തെ ഒരു യാത്രയിലെ വളരെ ദുരന്തപൂർണമായ ഒരു അനുഭവം എല്ലാവരെയും ഞാൻ അറിയിക്കാൻ പോവാണ് കേട്ടോ. കണ്ണൂർ നിന്നും ട്രിവാൻഡ്രം വരെ പോകുന്ന ജനശതാബ്ദി ട്രെയിനിൽ കോട്ടയത്തേക്ക് പെട്ടെന്നുള്ള യാത്രയിൽ ടിക്കറ്റ് നോക്കിയപ്പോൾ കിട്ടിയത് സെക്കൻഡ് ക്ലാസ് സീറ്റർ ടിക്കറ്റ്. AC ആയിരുന്നു നോക്കിയിരുന്നത്. എന്നാൽ ഓക്കെ എന്ന് വെച്ച് ട്രെയിൻ കയറാൻ സ്റ്റേഷനിലെത്തിയപ്പോൾ തികച്ചും യാദൃച്ഛികമായി പുത്തൻ പുതിയ കൊച്ചുമായി ട്രെയിൻ എത്തിയപ്പോൾ ഉള്ളിൽ വലിയ സന്തോഷമായി. ഹാവു, പുതിയ കോച്ചിൽ നല്ല വൃത്തിയോടെ സഞ്ചരിക്കാൻ പറ്റുമല്ലോ എന്ന്. പക്ഷേ അധികം താമസിയാതെ മനസ്സിലായി പഴയ ജനശതാബ്ദി ട്രെയിൻ കോച്ച് തന്നെ മതിയായിരുന്നു എന്ന്. കാരണം ഇതിൻ്റെ സീറ്റിൽ ഒരു വിധേനയും ഇരിക്കാൻ പറ്റത്തില്ല എന്ന തിരിച്ചറിവ് എൻ്റെയും കൂടെ സഞ്ചരിക്കുന്ന എല്ലാവരുടെയും മുഖത്തിൽ നിന്ന് വായിച്ചറിയാൻ സാധിച്ചു. തികച്ചും പണയം വെച്ചുള്ള ഒരു 2ാം നമ്പർ യാത്ര തന്നെ. 90 ഡിഗ്രി ആംഗിൾ സീറ്റിംഗ്, തികച്ചും ഒരു അൺപ്രൊഫഷണൽ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്. അങ്ങനെ ദുഃഖിച്ചു പോകവേ അതാ ട്രിവാൻഡ്രം ഷൊർണൂർ വേണാട് ട്രെയിൻ തൃശ്ശൂർ സ്റ്റേഷനിൽ തികച്ചും യാദൃശ്ചികമായി കിടക്കുന്നു. ഫുൾ പുഷപ്പ് സീറ്റുമായി അൺറിസർവ്ഡ് ആൻഡ് AC കോച്ചുമായുള്ള തല ഉയർത്തി മലബാറിലെ യാത്രക്കാരെ ഇളിച്ചം കാണിച്ചു വേണാട് യാത്ര പറന്നുപോയി. എന്തിന് ഈ ക്രൂരത മലബാർക്കാരോട് ചെയ്തു എന്ന് തീരെ മനസ്സിലാവുന്നില്ല ഈ വൃത്തികെട്ട എഞ്ചിനീയറിംഗ് മികവ്. നമ്മുടെ റെയിൽവേക്കാർക്ക് എന്തു പറ്റിയെന്ന് ഒരു വല്ലാത്തൊരു വിഷയമായി തോന്നിയിട്ടോ. എന്തായാലും ആ ഒരു യാത്ര വളരെ ദുരിതമായിരുന്നു. അപ്പം എൻ്റെ പ്രിയ ജനങ്ങളോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, പാലാ ട്രിപ്പ് യാത്രയിൽ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ട്രെയിനിൻ്റെ സീറ്റിംഗ് അത്രയ്ക്കും അൺകംഫർട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഈ ട്രെയിനിൽ ആരും ബുക്ക് ചെയ്യാണ്ട് ഇരിക്കുക. കാരണം നമുക്ക് ലോങ് ട്രിപ്പ് തീരെ എടുക്കാൻ പറ്റത്തില്ല. കാരണം അത്രയും നേരം ഇരിക്കുമ്പോൾ നമുക്ക് ബാക്ക് പെയിൻ നന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട ജനങ്ങളെ എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് 6 മണിക്ക് ആണ് ഇറങ്ങിയത്. ഒരു 6:15 6:20 ആയപ്പോൾ ട്രെയിൻ എത്തി. ഞങ്ങൾ പാലയിൽ ഇറങ്ങി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. വളരെ ചെറിയൊരു ട്രിപ്പായിട്ടും കൂടി എനിക്ക് ബാക്ക് പെയിൻ വന്നു. അപ്പോൾ ട്രിവാൻഡ്രം വരെ പോകുന്ന ആൾക്കാരുടെ അവസ്ഥ ദയനീയമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു കൊച്ചു വീഡിയോ ആണ്. കണ്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ജനങ്ങളിലേക്ക് പാസ് ചെയ്യുക. ആരും ബുക്ക് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. എൻ്റെ കുഞ്ഞു റിക്വസ്റ്റാണ്. ടാറ്റ, ബൈ ബൈ, സീ യു.